തിരുവനന്തപുരം വാമനപുരത്ത് നേരിയ ഉരുൾപൊട്ടൽ. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വാമനപുരത്ത് ജലനിരപ്പ് ഉയർന്നു. വിതുര, പൊന്മുടി, നെടുമങ്ങാട് മേഖലകളിൽ കനത്ത മഴ ഇപ്പോഴും തുടരുകയാണ്. മഴക്കെടുതി നേരിടാൻ തിരുവനന്തപുരത്ത് കൺട്രോൾ റൂം സജ്ജമാക്കി. എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചെന്ന് ജില്ലാ കലക്ടർ വ്യക്തമാക്കി. ഇതിനിടെ തിരുവനന്തപുരം മാമ്പഴക്കരയിൽ മണ്ണിടിഞ്ഞു വീണ് ഫാമിലെ 25 ആടുകൾ ചത്തു. മാമ്പഴക്കര സ്വദേശി രാജന്റെ ഉടമസ്ഥയിലുള്ള ഫാമിലേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം ഉണ്ടായത്. അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലയോര മേഖലയിൽ മണ്ണിടിഞ്ഞും വെള്ളം കയറിയും ജനജീവിതം ദുസ്സഹമായി. പാറശാലയിലെ റെയിൽവേ ട്രാക്കിൽ മണ്ണിടിഞ്ഞ് വീണതിനെ തുടർന്ന് 2 ട്രെയിനുകൾ പൂർണ്ണമായും 6 ട്രെയിനുകൾ ഭാഗികമായും റദ്ദാക്കി. ഇതോടൊപ്പം കടൽക്ഷോഭവും രൂക്ഷമാണ്. വീടുകൾക്കും മത്സ്യത്തൊഴിലാളികളുടെ വള്ളങ്ങൾക്കും യാനങ്ങൾക്കും കടകൾക്കും ഏകദേശം 50 ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായി. ദുരിതബാധിത പ്രദേശങ്ങൾ മന്ത്രി വി ശിവൻകുട്ടിയും ജില്ലാ കലക്ടറും സന്ദർശിച്ചു. തലസ്ഥാനത്ത് ശക്തമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. നെയ്യാർ ഡാമിന്റെ ഷട്ടറുകളും ഉടൻ തുറന്നേക്കും. പലയിടത്തും വെള്ളം കയറിയതിനെ തുടർന്ന് നിരവധി പേരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്നും നാളെയും സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ തീവ്ര മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ റെഡ് അലർട്ടാണ്. സംസ്ഥാനത്ത് മഴ ശക്തി പ്രാപിച്ച സാഹചര്യത്തിൽ എല്ലാ പോലീസ് സേനാംഗങ്ങളും കനത്ത ജാഗ്രത പാലിക്കാൻ സംസ്ഥാന പോലീസ് മേധാവി അനിൽകാന്ത് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യതയുള്ളതിനാൽ അടിയന്തര രക്ഷാപ്രവർത്തനങ്ങൾക്ക് തയ്യാറായിരിക്കാനും നിർദ്ദേശമുണ്ട്. മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും സംഭവിക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കും. ചെന്നൈയിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ സാഹസികമായി രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവാവ് മരണത്തിന് കീഴടങ്ങി. കിൽപോക്ക് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയവേ കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഉദയകുമാർ മരിച്ചത്. TP ചിത്രം മേഖലയിലെ സെമിത്തേരിക്ക് സമീപം അബോധാവസ്ഥയിൽ കിടന്ന ഉദയകുമാറിനെ ചെന്നൈയിലെ പോലീസ് ഉദ്യോഗസ്ഥയായ രാജേശ്വരി തോളിലേറ്റി വാഹനത്തിൽ കയറ്റുന്ന ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ കയ്യടി നേടിയിരുന്നു. വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ രാജേശ്വരിക്ക് മുഖ്യമന്ത്രി MK സ്റ്റാലിൻ അഭിനന്ദന സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നു. Thanks for watching.